ബ്ലേഡ് ഫാൻസ്, ഹൈ വോളിയം ലോ സ്പീഡ് ഫാൻസ് ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിക്കുന്നു ഗ്രീൻ എയർ ട്രേഡിംഗ് എന്റർപ്രൈസസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൊമേഴ്ഷ്യൽ, ഇൻഡസ്ട്രിയൽ പർപ്പസുകൾക്ക് ഒരുപോലെ ഉപയോഗിക്കാവുന്ന വ്യത്യസ്തമായ ഫാനുകളാണ് കമ്പനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ H.V.L.S ഫാനിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നിരവധി സീലിംഗ് ഫാനുകൾ ഉപയോഗിക്കേണ്ടതായി വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു H.V.L.S അഥവാ ഹൈ വോളിയം ലോ സ്പീഡ് ഫാനുകൾ മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. അതുമാത്രമല്ല, ആവശ്യാനുസരണം സ്പീഡ് ചേഞ്ചും ചെയ്യാം. കൂടാതെ ലോ സ്പീഡിലും നല്ല കാറ്റ് ലഭിക്കുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ H.V.L.S ഫാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എനർജി കൺസംപ്ഷൻ ആൻഡ് കോസ്റ്റ് എന്നിവ വളരെയധികം ലാഭിക്കുകയും ചെയ്യാം. ഈ H.V.L.S ഫാനുകൾ പ്രധാനമായും distribution centers, manufacturing facilities, warehouses, athletic facilities, airports, convention centers, stadiums, dairy and livestock barns, cinema theaters, churches, malls and showrooms എന്നിങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഉപയോഗിക്കാം. മാനുഫാക്ചറിംഗ് ഡിസൈൻ തന്നെയാണ് ഈ ഫാനിന് ഇത്രയധികം ഗുണങ്ങൾ നൽകാൻ സാധിക്കുന്നത്. ഈ ഫാനിൻ്റെ പ്രവർത്തന രീതിയും മറ്റു കാര്യങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇൻസ്റ്റലേഷൻ നടത്താനുള്ള സൗകര്യം കമ്പനി ചെയ്തു തരുന്നതാണ്. ഗ്രീൻ എയർ ട്രേഡിംഗ് എന്റർപ്രൈസസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അവതരിപ്പിക്കുന്ന ബ്ലേഡ് H.V.L.S ഫാനിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും സന്ദർശിക്കുന്നതിനും ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഗ്രീൻ എയർ ട്രേഡിംഗ് എന്റർപ്രൈസസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, നമ്പർ 49/70, PRA 92, മധുര, ഫസ്റ്റ് ഫ്ലോർ, പാരൻഡൂർ റോഡ്, എളമക്കര, കൊച്ചിൻ 26. ടെൽ നമ്പർ 0484-253-7200. Green Air Trading Enterprises India Private Limited, number 27/6, Bethel, First Cross Street, Sundarnagar,
Nandambakam, Chennai 32. Tell 044 435 63106. Website www.gateindia.net. Our email address sales@gateindia.net.